നാരായണ ഹരേ നാരായണ ഹരേ. ദൂരവേ കാണായി നാരായണനെയും മേളമെന്നുള്ള മേജകവാരിയിൽ നീളവേ പാരം തുടിച്ചു നീന്തുന്നതും കീഴിലൊരുത്തനീ വണ്ണം ഇവിടെ വന്നാഴിയ നീരിതു തൊട്ടിയിലതിൽ നിന്നു പാരം ചെറിയൊരു ബാലൻ ഇവനുടൻ ധീരതയോടു വാളായു പാർത്തൊരു പോരായ്മയോട് പണങ്ങൾ സഹസ്രവും നേരെ എടുത്തു തടുത്താനത് വിദ്രുതം. സിംഹിക തന്നുടെ നന്ദനാകിയ രാഘു ശശാകനെ കണ്ടെടുക്കുമെണ്ണം താരാർമകൾ നിജ പാണിയുകളത്താൽ ആരൂഢമോദം തലോടി നിറന്നുള്ള ചാര് കഴലിണ തന്മേൽ മടിയാതെ ഘോരനാം കാളിയനോരോന്ന് ദംശിച്ചാൽ ഏതും അതിൻ്റെ ഒരു പീഡയില്ലായികയാൽ ഏറെ അടുത്തുടൽ പിന്നെയും മേൽക്കുമേൽ മർമ്മങ്ങൾ തോറും കടിച്ചു തുടങ്ങിനാൻ നിർമ്മലനായൊരു നന്ദതനയനേ. കൽമഷന്മാർക്കത് തോന്നുമല്ലോ തെളിഞ്ഞൻ മനപ്പങ്കജേ വാഴ്ക പോകായികയെന്നും ഉണ്ണിയെ മസ്തകം കൊണ്ടടിച്ചിടിനാൻ തിണ്ണമെടുത്ത് ചുറ്റിയിടിനാൻ. പിന്നെ കണ്ണനുടെ ഉടൽ കാളിയൻ ചുറ്റിയ വണ്ണമേ കണ്ടൊരു ഗോപാലബാലരും പുണ്യമിയെന്നുള്ള ഗോക്കളും ഒക്കവേ കണ്ണുനീർത്തൂകിനാർ മായാമയങ്ങളും. അന്നേരവും അമ്പാടി തന്നിലോരോ വിധം ദുർനിമിത്തങ്ങൾ കാണായി പലതരം. നന്ദനിടത്തു തുടതോൾ നയനവും നന്നായി വിറച്ചു തുടങ്ങി നിരന്തരം. നന്ദവിലാസിനിക്ക് അന്യഭാഗങ്ങളും നന്നായി വിറച്ചിളകുമ്പൊഴുതങ്ങവൾ കണ്ണുനീർ വാർത്തു തോഴി ജനത്തോടക ചൊന്നാൽ കരഞ്ഞു കരഞ്ഞു യശോദയും. ഹരേ കൃഷ്ണ ഹരേ നാരായണ കണ്ണ കാരുണ്യ സിന്ധോ ജഗൽപദേ